ഓരോ പിറവിക്കാലവും നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒന്നാണ് ക്രിസ്തുവിന് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ വന്ന് പിറക്കാൻ ആഗ്രഹമുണ്ട് എന്നത്. യഥാർത്ഥത്തിൽ ഉണ്ണീശോയ്ക്ക് പിറക്കാൻ പലയിടത്തും സ്ഥലം ലഭിച്ചില്ല. എല്ലാം ഏകവാക്കിൽ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞവന് ജനിക്കാൻ ഇടം കിട്ടാത്ത അവസ്ഥ എത്രയോ പരിതാപകരമാണ്. ആട്ടിടയന്മാർക്ക് അവൻ്റെ ജനനം സദ്വാർത്തയായിരുന്നു. എന്നാൽ ഹേറോദോസ് അവൻ്റെ ജനനവാർത്ത കേട്ട് അസ്വസ്ഥനായി. തിന്മ വെടിയുന്നവർക്ക് അവൻ്റെ വരവ് സന്തോഷദായകമാണ്. കർത്താവിന് പ്രീതികരമല്ലാത്ത വഴികളെ നമുക്ക് വെടിയാം. നന്മയുടെ മെത്ത വിരിച്ച് രക്ഷകന് ജനിക്കാൻ നമുക്കും ഹൃദയമൊരുക്കാം. കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നവരായി നമുക്ക് മാറാം. നമ്മുടെ ഉള്ളിലും അവൻ വന്ന് പിറക്കാതിരിക്കില്ല. You are listening to Heavenly Voice from Caris Youth.